സ്കിപ്പ് ചെയ്യല്ലേ. ലൈക്ക് ഇതെന്ന് പറഞ്ഞാൽ എന്റെ കണ്ടന്റ് ക്രിയേഷൻ ചെയ്യേണ്ടത് ഡേ 1 ആണ്. സോ ലൈക്ക് ഡേ 1 ലൈക്ക് എനിക്ക് ഇത്ര എക്സ്പെക്ടേഷനോ അത്ര സാധനങ്ങളൊന്നും ലൈക്ക് കുറച്ച് ബേസിക് കാര്യങ്ങൾ മാത്രം പറഞ്ഞു വെച്ചിട്ടാണ് എന്റെ കണ്ടന്റ് ക്രിയേഷൻ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഞാൻ ബേസിക്കലി സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എന്റെ 142 ഡേയ്സ്, ഒരു 142 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കണ്ടിന്യൂസ് സീരീസ് ഞാൻ ഡെയിലി എന്റെ ഓരോ വീഡിയോസ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. സോ ഓരോ വീഡിയോസ് ഓരോ രീതിയിലാവും. ലൈക്ക് ഒരു ഡേ ഇൻ മൈ ലൈഫ് ആവാം, ലൈക്ക് ഞാൻ എന്റെ ലൈഫിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പേഴ്സണൽ ഗ്രോത്ത് ആവും, ചിലപ്പോൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ പല പല കാര്യങ്ങൾ പറയുന്നതായിരിക്കും. സോ അതാണ് എന്റെ 142 ഡേയ്സ് 2 ഡേയ്സ് ചാലഞ്ച് ആയിട്ടുള്ളത്. ഗൈസ് നമ്മൾ ഡേ 1 പറയാൻ പോകുന്നത് 369 മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ്. സോ 369 മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 21 ഡേയ്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു A4 പേപ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, കിട്ടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മോർണിംഗ് 3 ടൈംസ്, ഉച്ചയ്ക്ക് 6 ടൈംസ് ആൻഡ് നൈറ്റ് 9 ടൈംസ് ചെയ്താൽ വിത്തിൻ ദ 7th ഡേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളും ഇത് ഡെഫിനറ്റ്ലി ട്രൈ ഓൺ ചെയ്യണം. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒക്കെ എത്തണമെന്ന് തോന്നി നിങ്ങൾ പതുക്കെ ഓരോ കാര്യങ്ങളായിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് അതിനുവേണ്ടി പ്രയത്നിച്ചാൽ നിങ്ങൾക്ക് ലൈഫിൽ കിട്ടാതായിട്ടൊന്നുമില്ല. സോ ഗൈസ് ബൈ.